Hey guys, today is a big day. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ എൻ്റെ സ്വന്തം പൈസക്ക് അമ്മ എന്തോട് വാങ്ങാൻ പോണത്? കാറ്. കണ്ടില്ലേ, എല്ലാവരും എക്സൈറ്റഡ് ആണ്. ഞാനും അച്ഛൻ നോക്ക്, അച്ഛനും അമ്മയും കൂടെ പോവുകയാണ്. അപ്പോൾ എന്തായാലും കാർ എടുത്തുകൊണ്ട് വരണ്ട, അതുകൊണ്ട് വണ്ടിയിലൊന്നും പോകാൻ പറ്റില്ല. നേരെ എന്തെങ്കിലും ഒരു ഓട്ടോയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബസ്സിന് അങ്ങനെ കയറി പോകണം. പോണ വഴിക്ക് കേക്ക് ഏതാണ്ട് വാങ്ങണ്ടേ, കേക്ക് ഏതെങ്കിലുമൊക്കെ വാങ്ങണം. ഒരു ഓട്ടോ കണ്ട. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഓട്ടോയിലാണ് കയറി പോകാൻ പോണത്, ബസ്സിലല്ല. എൻ്റെ കൈ ചടങ്ങെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചടങ്ങായിട്ട് 2 സ്ഥലത്ത് ബേക്കറിയിലൊക്കെ പോയി. രാവിലെ ആയതുകൊണ്ടാണെന്ന് അറിയാമല്ല, കേക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഫൈനലി നമുക്ക് ഷോറൂമിൻ്റെ പറ്റേ തന്നെ ഒരു ബേക്കറി കിട്ടി. അവിടെ നമ്മളൊരു എന്താണ് വൈറ്റ് ഫോറസ്റ്റ് ബുക്ക് ചെയ്തിരിക്കില്ല, ഓർഡർ ചെയ്തിരിക്കുക. ഗൈസ്, നമ്മുടെ ഒരു കോയിൻസിഡൻസ് എന്ന് നോക്കിയേ, നമുക്ക് കേക്ക് ഡെലിവറി തന്നെ ചെറുക്കണെന്ന് പറഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബറാണ്. മുത്ത നിൻ്റെ പേരെന്തുവാ? ഷെഫീഖ്. ഇത് സന്തോഷത്തോടെയൊക്കെ പറയും, ഇതെന്താണ് ശരിക്ക്? ഗൈസ്, എന്തായാലും നമ്മളൊരു വഴിക്ക് പോകില്ല. അപ്പോൾ ഇത്തിരി കളറാട്ടെന്ന് കഴിഞ്ഞ് ഞാൻ മറ്റേ ഇങ്ങനെ തിരിക്കുമ്പോൾ പൊട്ടിക്കുന്ന സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി ഇപ്പോൾ ഷോറൂമിൻ്റെ വാതിൽക്ക് നിൽക്കുകയാണ്. കണ്ട, ഇപ്പോൾ ആൾക്കാരെല്ലാം കട്ട വെയിറ്റിംഗ് ആണ്. അത് ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുക. വേറെ ഒന്നുമില്ല ഗൈസ്, എൻ്റെ ഒരു വലിയ ഡ്രീമായിരുന്നു എനിക്ക് സ്വന്തമായിട്ട് എനിക്കൊരു കാർ വാങ്ങണമെന്ന്. അപ്പോൾ ഗൈസ്, ഇന്നാണ് നമ്മൾ അച്ചീവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, എനിക്ക് പറയാൻ ഭയങ്കര ഓവർ എക്സൈറ്റഡ് ആണ്. അതോട് ആൾക്കാരൊക്കെ ഇപ്പോൾ പ്രാന്തമായിട്ട് നോക്കി, ഇവൻ എന്ത് കാണിച്ചിട്ടാണ് അതൊന്നും അന്നൊക്കെ ഇരിക്കുന്നു നടക്കാൻ പോണത്. അപ്പോൾ ഗൈസ്, ലെറ്റ്സ് ഗോ. खट्टी मीठी जिंदगी तुमसे ही हर खुशी You're the one for me baby, you're the one for me खिल रहे हैं रंग सभी You're the one കാർ എടുക്കാൻ കുറച്ചുകൂടെ സമയം എടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ 2-3 കൂട്ടുകാർ വരാറുണ്ട്. പിന്നെ കുറച്ചുകൂടെ ചെറിയൊരു നൈസായിട്ട് കുറച്ച് പേപ്പർ വർക്കും കൂടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമുക്ക് അൺബോക്സ് ചെയ്തേക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ആ ഷോറൂമിലെ സെയിൽസ് മാനേജർ. പുള്ളി എൻ്റെ ഒരു കട്ട സബ്സ്ക്രൈബറാണ്. ഒരു സബ്സ്ക്രൈബറാണ്. ഞാൻ ഇന്നലെ സംസാരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ദാറ്റ് ഈസ് പുള്ളിക്കാരനെ എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. ഇല്ലേ? കറക്റ്റ് ഇങ്ങോട്ട് നോക്കി കാണാറുണ്ട്. ഗൈസ്, പുള്ളിക്കാരൻ ഇത്തിരി ഷൈ ആണ്. എന്നോട് പറയടാ വീഡിയോ എടുക്കരുത്. ഇപ്പം തന്നെ കണ്ട ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി വാ. ഗൈസ്, ഇതാണതേ എൻ്റെ സ്വന്തം എക്സിക്യൂട്ടീവ് ചേച്ചി. ഒരു രക്ഷയില്ല, കട്ട സപ്പോർട്ടാണ്. ഇവിടെ ആരും ഒന്ന് വണ്ടി എടുത്താലേ ചേച്ചി നിങ്ങൾ വേട്ട മാറിയില്ല. ഈ ചേച്ചിനെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ. ചേച്ചിയുടെ പേരെന്ന് പറഞ്ഞാൽ പ്രമീല. ഇപ്പോൾ വണ്ടി മൊത്തത്തിൽ കാണിച്ചു കഴിഞ്ഞിട്ട് ചേച്ചി വണ്ടിയുടെ ഫുൾ സ്പെക്ക് പറയുന്നതാണ്. പഠിച്ചൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഇല്ലെങ്കിൽ നാണം കിടുവേ, ആൾക്കാർ മൊത്തം കാണണം. ഓക്കെ, പ്രസ്റ്റീജിയാണ്. ഗൈസ്, ഞാൻ ഇവിടെ കിടന്ന് കാറിക്ക് കൂടുകൊണ്ടാണെന്ന് അറിയാമല്ലോ. ആൾക്കാരൊക്കെ എന്നെ ഏതാണ്ട് അന്യഗ്രഹ ജീവിതം ഇവിടെ ഇറങ്ങിയ പോലെയാണ് ആൾക്കാർ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ ചേച്ചി? ഇതിന് മുമ്പ് ആരെങ്കിലും ഇവിടെ വന്ന് ഇങ്ങനെ വ്ളോഗ് ചെയ്തിട്ടുണ്ടോ? കണ്ട ഗൈസ്, ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് ഒരാളിങ്ങനെ വന്നിച്ച് വ്ളോഗ് ചെയ്യണം. അതുകൊണ്ടായിരിക്കും ആൾക്കാർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരിക്കും. എല്ലാവരും ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്താക്കണം കേട്ടല്ലോ. ഓക്കെ അല്ലേ? നമ്മുടെ താക്കോല് കൈമാറുന്ന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്നെ പിടിച്ച് അവിടെ പോസ്റ്റാക്കി വെച്ചിരിക്കുക. The new Swift is here. It's excitement reborn. Wanna try? ഗൈസ്, അങ്ങനെ താക്കോല് കൊടുക്കണ ചടങ്ങ് കഴിഞ്ഞിരിക്കണം. ഇനി നമുക്ക് നേരെ നമ്മുടെ കാറാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എക്സൈറ്റഡ് അല്ലേ? ഞാൻ കട്ടക്ക് എക്സൈറ്റഡ് ആണ് കേട്ടോ. ഗൈസ്, ഇറ്റ് ഈസ് ടൈം. എൻ്റെ ചാനൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ പ്രോഡക്റ്റിനേക്കാളും വലിയൊരു പ്രോഡക്റ്റാണ് ഞാൻ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകണം. ആക്ച്വലി ഇത് ഒരു പ്രോഡക്റ്റാണെന്ന് ഞാൻ പറഞ്ഞില്ല, കാരണം ഇത് എൻ്റെ ഒരു ഡ്രീമാണ്. ഞാൻ കൊച്ചിലോട്ട് ആലോചിച്ചൊരു സംഭവമാണ്. എൻ്റെ അമ്മയൊക്കെ എപ്പോഴും പറയും, എടാ നീ ഇതൊന്നും നടക്കണ കാര്യമൊന്നുമില്ല, നീ ഇങ്ങനെ പറയത്തേളന്ന്. മമ്മി ഇതേ കണ്ടോ, ഇന്ന് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവാം. അതും ഗൈസ് എൻ്റെ സ്വന്തം പൈസക്ക് വാങ്ങിയ കാറാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് തുടങ്ങിയേക്കാം കേട്ടല്ലോ. പിന്നെ ഇതൊരു ഇൻസ്പിറേഷൻ കൂടിയാണ്. എന്നെ ഫോളോ ചെയ്യണം എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ദാറ്റ് ഈസ് ഗൈസ്, ഞാൻ കുറേ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു സംഭവം, ദാറ്റ് ഈസ് എൻ്റെ ഡ്രീം ഞാൻ അച്ചീവ് ചെയ്തത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ആൾക്കാർ വിചാരിക്കും എനിക്ക് ഭ്രാന്താണെന്ന്. ഞാൻ ഇവിടെ കിടന്ന കാർ പോവാണ്. ഐ ഡോണ്ട് കെയർ ബിക്കോസ് ഐ ആം സഞ്ജു ടെക്കി ബ്രോ.
അതും നമ്മുടെ 3rd ജനറേഷൻ ആണ്. ഇതിനെക്കുറിച്ച് ബാക്കി ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയാമില്ല. അതെൻ്റെ നമ്മുടെ സ്വന്തം എക്സി ആയിട്ടുള്ള നമ്മുടെ ചേച്ചി വരുന്നതാണ്. പ്രേമ ചേച്ചി എവിടെയാണ്? ചേച്ചി കാറിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞേ. ഹലോ ഗൈസ്, 2005 നമ്മുടെ ഈ കോമ്പാക്ട് എയർ സ്വിഫ്റ്റ് ലോഞ്ച് ആയത്. അതിനുശേഷം 2011 ലോഞ്ചായി 2nd ജനറേഷൻ. ഈ കാലം 3rd ജനറേഷൻ 2018 ലോഞ്ച് ആയിരിക്കുന്നത്. ഇത് ഹാർഡ് എക്സ് പ്ലാറ്റ്ഫോമിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു മസ്കുലർ ലുക്കാണ് ഇതിൻ്റെ ലുക്ക്, സ്റ്റൈലിഷ്. എന്തുകൊണ്ട് സജസാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ചോയ്സാണ് ഈ സ്വിഫ്റ്റ്. ആയിട്ടുള്ള ഈ കാറ് ഏറ്റവും ബെറ്റർ ചോയ്സാണ്. അതുകൊണ്ട് ഇതിന് ഈ എടുത്തിരിക്കുന്ന സ്വിഫ്റ്റ് VX എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും തന്നെ ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും. താങ്ക് യു. പിന്നെ ഗൈസ്, ആലപ്പുഴ ഷോറൂമിൽ നിന്ന് ആർക്കെങ്കിലും വണ്ടി എടുക്കണമെങ്കിൽ നമ്മുടെ സ്വന്തം ചേച്ചിനെ കോൺടാക്ട് ചെയ്താൽ ചേച്ചിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ എല്ലാം എൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഫീൽ ഫ്രീ ടു ചെക്ക് ഇറ്റ് ഔട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനിയും പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഇനി വണ്ടി പുറത്തോട്ട് എടുക്കണം. നാരങ്ങയൊക്കെ ഇവിടെ വെക്കുവാന്ന് അറിയാമല്ല. എന്തായാലും പുറത്ത് പോകണം. പിന്നെ പെട്രോൾ അടിക്കണം. പിന്നെ ബാക്കി കുറേ BGM ഒക്കെ ഇട്ട് നമുക്ക് വിഷ്വൽസ് ഒക്കെ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ഇവിടെ ഇരിക്കുന്ന കുറച്ച് ഓഡിയൻസിനെ കാണിച്ചു തന്നേക്കാം. പിന്നെ ആർക്കും വിഷമമെന്ന് പറയില്ല. എല്ലാവരും കാറെങ്കിലൊക്കെ ചെയ്യും. എന്തെങ്കിലും ഒരു സാധനം കൂടെ കാണിക്കാൻ മറന്നു പോയിട്ട് വേറെ ഒന്നുമല്ല. എനിക്ക് വേണ്ടിയിട്ട് അവർ ഒരു കിടിലൻ ഒരു മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ളൊരു കേക്കാണ്. ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ ഷോറൂമിൽ വണ്ടി ബുക്ക് ചെയ്യാൻ വന്നപ്പോൾ ഒരു ഫോട്ടോ ജസ്റ്റ് എടുത്തത് ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടായിരുന്നു. ആ ഫോട്ടോ അവിടെ എങ്ങാണ്ടെന്നൊക്കെ തപ്പി എടുത്തേച്ച് ഒരു കേക്ക് ഉണ്ടാക്കി വെച്ചത്. നൈസാണ് കേട്ടോ. അതേ കാണിച്ചു തരാം. Oh man, that's cool, right? It's gotta be said that you look good in red. You make my life so easy and effortless. Do-do-do, da-da-da-da. Easy twists and easy turns, easy smiles, easy miles. With you, you make my life so easy. Limits. What limits? There are no limits. Forget limits. Be limitless. Yeah! Ain't nothing gonna hold me down. I gotta roam, baby, roam, gotta roam around. The all-new Swift. Be limitless. Hey guys, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. എന്താണ് ഈ ലുക്ക് നോക്കിയാൽ ചെറുക്കൻ്റെ? ഓ മാൻ, പൊള്ളി കേട്ടാ. അവിടുന്ന് ഇവിടുന്ന് കാണാം. ഇനി ഒരു ചാത്ത വേലും കൂടെ ഉണ്ട്. അത് തട്ടിക്കളഞ്ഞിട്ട് മതിൽ വെക്കണം. എന്നാലും ഇതിലൂടെ റേഞ്ച് ആകത്തുള്ളൂ. യോ ബേബി, ഐ ലവ് യു ബേബി. അതായത് ബംബിൾ ബി നമ്മുടെ മുത്താണ്. നിന്നെ മറക്കത്തില്ല മുത്ത. കേട്ടോ രണ്ടുപേരും എൻ്റെ ചങ്ക് ബഡീസാണ് ഇനി മുതൽ. ഓ മാൻ കേസ്, ഒരു രക്ഷയില്ല കേട്ടാ. സത്യമായിട്ടും എൻ്റെ വലിയൊരു ഡ്രീമാണ് കേസ് ഇന്ന് അച്ചീവ് ആയിട്ട്. എനിക്ക് ഭയങ്കര കൊച്ചിലോട്ട് ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് സ്വന്തമായിട്ട് കാർ എടുക്കണം. അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ ഉണ്ടായിരുന്നു. ഓ അത് ഇന്നാണ് ഗൈസ് എനിക്ക് സാധിക്കാൻ പറ്റിയത്. ഓ മാൻ, ഐ ആം സോ കൂൾ. പൊളി. ഓ ഗൈസ്, എനിക്ക് നാട്ടുകാരുടെ വണ്ടികളോട് ഇത്ര പറയുള്ളൂ. കാണാത്ത വണ്ടികളാ. എൻ്റെ യൂട്യൂബിലെ പൈസ ഒക്കെ വാങ്ങിയ സാധനമാണ് നോക്ക് എന്നൊക്കെ പറയണമെന്നുണ്ട് ഗൈസ്. അങ്ങനെ ഞാൻ നാട്ടുകാരുടെ തെണ്ടികളെന്നൊന്നും വിളിക്കത്തില്ല. ഓ എൻ്റെ ഗൈസ്, എനിക്ക് ഇന്നത്തെ ഡേ പൊളിയാണ്. ഓ നിങ്ങളൊക്കെ കാരണമാണ് എനിക്കിത് വാങ്ങാൻ പറ്റും. അത് വേറെ കാര്യം. അപ്പോൾ വലിയൊരു താങ്ക്സ് നിങ്ങളോട് പറയുമോ. കുറേ ആൾക്കാരൊക്കെ കാർ ഗിവ് അവേയിട്ട് കൊടുക്കാനൊക്കെ പറയും. എൻ്റെ അളിയ ഇതൊക്കെ തന്നെ നമ്മൾ കഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. ഓക്കെ, എൻ്റെ ഒരു 2-3 മാസത്തെ ഒരു
സാലറി കൊണ്ട് വാങ്ങിയ കേട്ടോ. അതാണ് ഞാൻ ഇൻസ്പിറേഷൻ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ നല്ലപോലെ വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലപോലെ പൈസ വഴുന്നത് എന്നും പറഞ്ഞ് നമ്മൾ പൈസ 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 എന്നും പറഞ്ഞ് ഇങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ പോയിട്ട് ഒരു ഡാഷും കിട്ടത്തില്ല. അതാണ് സീൻ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഇഷ്ടപ്പെട്ട് ചെയ്യുവാണെങ്കിൽ പൈസയൊക്കെ നമ്മുടെ പുറകെ വന്നോളൂ ഗൈസ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഡ്രീംസൊക്കെ ഫോളോ ചെയ്യാം. അതേ എനിക്ക് പറയാനുള്ളൂ. ഓൾവേസ് ഫോളോ യുവർ ഡ്രീംസ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയ വ്ലോഗ് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ പ്ലീസ് ഗൈസ് പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സൽക്കാണ്ട് ബെല്ലൈക്കാൻ അടിച്ച് പൊട്ടിച്ചേക്കണം. ഓക്കെ, സോ ഗൈസ് കീപ് സപ്പോർട്ടിങ്. ഇറ്റ്സ് മീ സഞ്ജു ആൻഡ് ബൈ.